മോളെ നോക്കാരെങ്കിലും ഏൽപ്പിക്കാന്ന് വെച്ചാ ആർക്കും ആത്മാർത്ഥതയില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ മാനേജറുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ. ഇവിടെ കുഞ്ഞിനെ നോക്കാൻ ഒരുപാട് അമ്മമാരുണ്ട്, പ്രായം ചെന്നവരുമുണ്ട്, നല്ല ശീലങ്ങൾ പഠിപ്പിക്കാനും ആളുണ്ട്. എന്തായാലും നിങ്ങൾ ഇരിക്കെ, കരയല്ലേ മോളെ? കരയല്ലേ മക്കളെ? മോള് കളിച്ച് രസിച്ചൊക്കെ ഇവിടെ കഴിഞ്ഞു പോണം. അച്ഛ ഇടയ്ക്കിടയ്ക്ക് മോളെ കാണാൻ ഇങ്ങോട്ട് വരാം. എംഎൽഎ പറഞ്ഞ നിലയ്ക്ക് കേൾക്കാതിരിക്കുന്നത് ശരിയല്ല. പിന്നെ അയാളുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അറിയേണ്ട കാര്യവുമില്ല. അതെ, കുഞ്ഞിവിടെ നിൽക്കട്ടെ. അയാൾ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ഒരു കുറവും കൂടാതെ അയാളുടെ മോള് ഇവിടെ വളരും. ആ ജ്യോതിഷേ, അയാൾ പുറത്തു നിൽപ്പുണ്ട്, വിളിക്ക. ശരി മാഡം. അമ്മ മെന്റൽ ഹോസ്പിറ്റലാണെന്നാണ് പറഞ്ഞത്. കുടുംബത്തിലെ പൊട്ടിത്തെറിയാണോ അതിന് കാരണമെന്നറിയില്ല. അങ്ങനെ കുടുംബാന്തരീക്ഷം മോശമാണെങ്കിൽ പിന്നീട് നമുക്ക് എന്തെങ്കിലും തലവേദന ഉണ്ടാവുമെന്ന എന്റെ പേടി. എന്തായാലും 2 വയസ്സുള്ള കുഞ്ഞല്ലേ, നോക്കാം. കുഞ്ഞിനെ കൊണ്ട് നമുക്ക് ആപത്തില്ലല്ലോ. കുഞ്ഞല്ല, കുഞ്ഞിന് ചുറ്റുമുള്ളവരാണ് പ്രശ്നം. ഇതിനു മുമ്പും അത്തരം പുലിവാലികൾ ഉണ്ടായിട്ടുണ്ട്, അറിയാവല്ലോ അയ്യർക്ക്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എംഎൽഎ റെക്കമെൻഡ് ചെയ്യൂ. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറഞ്ഞു മനസ്സിലാക്കണം. കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് കൂടെ കൂടെ ഇവിടെ വരാൻ പറ്റില്ല എന്ന് പറയണം. വല്ലപ്പോഴും വന്ന് കണ്ടോട്ടെ. ആരും അടുത്തില്ലാത്ത കുഞ്ഞാ, അതിനു വേണ്ട ലാളനയും പരിചരണവും ഒക്കെ കൊടുക്കുമെന്ന് കരുതി അതിന്റെ ബന്ധുക്കൾ ഈ സ്ഥാപനത്തിന് ബാധ്യതയാവാൻ പാടില്ല. ഞങ്ങളുടെ എല്ലാം അമ്മയായി ഇരിക്കുന്ന ശാന്തി തീരത്തിന്റെ അമ്മ. പേരില് മാത്രമല്ല, ഇവിടെ വരുന്ന എല്ലാവർക്കും ശാന്തിയും സമാധാനവും കിട്ടുന്നുണ്ട്. അതിന് ഞങ്ങൾ മാത്രം വിചാരിച്ച പോരാ, വരുന്നവരും സഹകരിക്കണം. കാര്യങ്ങളൊക്കെ അയ്യര് പറഞ്ഞു മനസ്സിലാക്കി തരും. എന്ത് പറഞ്ഞാലും അത് അക്ഷരമൃതി അനുസരിക്കാൻ ഞാൻ തയ്യാറാ. അയ്യരെ, രജിസ്റ്റർ കൊടുക്കൂ. ആ ശരി. പേരെഴുതി അച്ഛന്റെ കോളത്തിൽ ഒപ്പിട. ഇതാണ് സത്യം. കുറുക്കൻ സജ്ജി കാണിച്ച മണ്ടത്തരം, അതിലൂടെ എനിക്കൊരു കുഞ്ഞിനെ കിട്ടി. ഓന്തൂട്ടം പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാൻ കുഞ്ഞിനെ ശാന്തി തീരതാക്കിയതെങ്കിലും അവനോട് പോലും ഞാൻ ഇത് പറഞ്ഞിരുന്നില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടൻ ജയിലിലായി. പിന്നെ അച്ഛനറിയാലോ, അവൻ പുറത്തു വന്നത് 2-3 വർഷം കഴിഞ്ഞിട്ടാ. എന്നാൽ ആ മണ്ടനും പിന്നീടുള്ള സംഭവങ്ങളൊക്കെ നടന്നപ്പോൾ മണ്ടർകാടുള്ളത് ഭാസ്വരന്റെ കുഞ്ഞാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. അവനും എന്നെ ചോദ്യം ചെയ്തുകൊണ്ടേയിരുന്നു, അവിഹിത ബന്ധത്തിലുള്ള കുട്ടിയാണെന്ന് ചോദിച്ചോണ്ട്. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്തൊരു നല്ല പ്രവൃത്തി അതിന് ഇപ്പൊ ഇങ്ങനെ കിടന്ന് ഉരുകേണ്ടി വരുന്നത്. നീ പറഞ്ഞതാണ് സത്യമെങ്കിൽ നിനക്ക് നല്ലത് വരും, നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടും. ഈ പറഞ്ഞതിലൊന്നും കളവില്ല അച്ഛാ, എല്ലാം സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാ. മനസ്സിലായി? ഇതൊക്കെ ഞാൻ മോചിതയോട് പറഞ്ഞു നോക്കാം. ഞാൻ എത്ര തവണ പറയാനായിട്ട് ചെന്നതാച്ചാ, ഒന്ന് നിന്ന് തരണ്ടേ കേൾക്കാൻ? കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലട മോനെ. മോചിതയുടെ സ്ഥാനത്ത് ഏത് പെണ്ടായാലും അങ്ങനെ പ്രതികരിക്കൂ. എന്ന് വെച്ചാൽ ശാന്തി തീരത്തെ രജിസ്റ്ററിൽ നീ കുഞ്ഞിന്റെ അച്ഛനാണ്. അവിടെ ചെന്ന് മോചിത തിരക്കിയപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും അവിടെയുള്ളവർ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ അവൾ ഇതൊക്കെ എപ്പോ പോയി തിരക്കുന്ന എനിക്ക് മനസ്സിലാവാത്തത്. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം?
മോജിതയെ കാണാതായ ശേഷം അവൾ നിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാ. എന്നാൽ അതിനിടയിൽ ഇങ്ങനെ ഒരു കരട് കയറി. ഞാനെന്തായാലും രണ്ടാളെയും ഒന്ന് ഒന്നിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇതൊക്കെ നേരത്തെ പറയണ്ടടാ, ഓരോന്ന് മൂടി വെച്ചോണ്ട് നടക്കും. ഇതൊക്കെ അച്ഛന്റെ മുൻ ക്രിയേറ്റ് ചെയ്ത കഥകളാണെങ്കിലോ? അങ്ങനെ തോന്നിയില്ല. പഴയ നരൻ അങ്ങനെ പല കഥകളും ഉണ്ടാക്കുമായിരുന്നു. എന്നാ ഇപ്പൊ അവൻ ആ രീതിയിലല്ല സഞ്ചരിക്കുന്നത്. അവനിപ്പോ കള്ളങ്ങളൊന്നും പറയാറില്ല, ചെയ്യാറുമില്ല. അത് നോക്കുമറിയാലോ. അച്ഛനോട് എനിക്ക് തർക്കത്തിന് വയ്യ. അയാൾ ചെയ്ത ക്രൂരത കേട്ടല്ലോ, വീട് കയറി ആക്രമിച്ച ഒരാളെ കൊന്നിരിക്കുന്നേ. അതൊക്കെ കാലമേതാണ് മോളെ. അത് മാത്രമല്ല, അന്ന് നടന്നോക്കെ ഞാൻ മോളോട് പറഞ്ഞല്ലോ. അത് കേൾക്കുന്ന ഒരാൾക്ക് അയാളെ ന്യായീകരിക്കാൻ പറ്റുമോ? ആ അതും ശരിയാ. അതുകൊണ്ടാ പറഞ്ഞത്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഒരു ജീവിതം നടക്കില്ല. അയാൾക്ക് അയാളുടെ വഴി, എനിക്ക് എന്റെയും. ബാധ്യത ഇല്ലാത്തൊരു ജീവിതം ആച്ചാ നല്ലത്. മോളെ തിരുത്താൻ എനിക്ക് പറ്റില്ല, എങ്കിലും ആഗ്രഹമാണ് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കണമെന്ന്. നിങ്ങൾ ഒന്നിച്ചൊരു കുടുംബം, കുഞ്ഞുങ്ങൾ, എല്ലാം എല്ലാം അച്ഛന്റെ സ്വപ്നത്തിലുണ്ട്. അയാൾ അച്ഛാന്ന് വിളിക്കാൻ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ അച്ഛൻ അനാഥാലയത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവാ. അതിന് സ്വന്തം പേരക്കുട്ടിയെ പോലെ സ്നേഹിക്ക്. അതാ ഇനി നല്ലത്. അല്ലാതെ അച്ഛൻ സ്വപ്നം കാണുന്ന രീതിയിലൊരു ജീവിതം ഇനി ഞങ്ങൾക്കുണ്ടാവില്ല. എനിക്ക് നിർബന്ധിക്കാനുള്ള അധികാരമില്ല, എങ്കിലും ഞാൻ പറഞ്ഞല്ലോ ആഗ്രഹമാണ്. അതിനെ ആർക്കും തടസ്സപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഞാൻ അങ്ങോട്ട് പോവുക, അനാഥാലയത്തിലേക്ക് കുഞ്ഞിനെ കാണണം. എന്തിനാ വെറുതെ കാണാനായിട്ട് പോകുന്നത്? കൂട്ടിക്കൊണ്ട് വാച്ച. അച്ഛാന്ന് വിളിക്കാൻ ഒരാള്, അപ്പൊ പിന്നെ അയാൾക്കൊപ്പം ജീവിക്കട്ടെ ആ കുഞ്ഞ്. അവൻ തയ്യാറായാൽ എനിക്ക് സമ്മതം, എന്നാ തയ്യാറാവില്ല, അതുപോലൊരു രാക്ഷസിയെ അവന്റെ അമ്മ. മോളെ മുത്തശ്ശനാ. മോളുടെ അച്ഛനില്ലേ, ആ അച്ഛന്റെ അച്ഛനാ ഇത്. നിങ്ങൾ സംസാരിക്കുക. മോളെ കാണാൻ മുത്തശ്ശൻ നേരത്തെ വന്നായിരുന്നു. പറഞ്ഞായിരുന്നു അച്ഛൻ വന്നില്ലേ. ഇല്ല മോളെ, മുത്തച്ഛൻ ഒറ്റയ്ക്കാ വന്നത്. മോക്ക് ഇവിടെ സുഖാണോ? ആ എന്നെ വിളിച്ചോണ്ട് പോണ്ടാന്ന് അച്ഛനോട് പറയണം. എനിക്ക് ഇവിടെ വിട്ട് പോണ്ട. ആരും മോളെ ഇവിടെ കൂട്ടിക്കൊണ്ട് പോണില്ല. സത്യായിട്ടും പോകത്തില്ലേ? മോള് പോണോന്ന് പറയുന്നത് വരെ ഇവിടുന്ന് പോകത്തില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തില്ല മുത്തശ്ശ. അത്രയ്ക്ക് മോക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടോ? ആരെ കൂടുതൽ ഇഷ്ടം? കാവേരി ആന്റിയെ, പിന്നെ അമ്മേ. ഈ മുത്തച്ഛനെ ഇഷ്ടപ്പെട്ടോ? മുത്തച്ഛൻ വന്നല്ലേ ഉള്ളൂ, ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് നോക്കാം. മോള് മോളുടെ അമ്മയെ കാണാൻ പോയിട്ടുണ്ടോ? അമ്മയ്ക്ക് വയ്യ,
അത് മാറുമ്പോ പോവും. എന്താ മോളുടെ അമ്മയുടെ പേര്? ദേവി. നിരപരാധിയാണെന്ന് തെളിഞ്ഞുകൊണ്ട് ഇത്രയും നാളത്തെ സാലറി പലിശ ഉൾപ്പെടെ ബാങ്കിൽ വന്നിട്ടുണ്ട്. പൂങ്കുന്നം ബ്രാഞ്ചിന്റെ മാനേജറായിട്ട് അപ്പോയിന്റ്മെന്റും വന്നിട്ടുണ്ട്. അടുത്ത മാസം ജോയിൻ ചെയ്യണം. എനിക്കും അവിടെ എവിടെയെങ്കിലും സ്കൂളിൽ ശരിയാക്കണം. വീട്ടിലിരിക്കുന്നത് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അയക്കോ, അല്ലെങ്കിൽ ജോലിക്ക് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇഷ്ടംപോലെ ജോലിയുള്ള വീടാണല്ലോ അല്ലേ. സാരമില്ല, അമ്മച്ചിക്ക് കൂട്ടായിട്ട് കുറെ നാൾ ഞാൻ നിന്നോളാം. പിന്നെ നരണ അങ്ങോട്ട് വരണമെന്ന് പറയുന്നുണ്ട്. മണർക്കാട് എടുത്താണല്ലോ, അപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവന് മോളെ പോയി കാണുകയും ചെയ്യാ. അത് നരന്റെ മോളല്ലാന്ന് നരന്റെ അച്ഛൻ പറഞ്ഞു. എന്നോട് അവൻ ചിലത് സൂചിപ്പിച്ചു. ഇപ്പോഴത്തെ നരനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല, അവൻ പറയുന്ന സത്യമായിരിക്കും. ചില നേരത്തെങ്കിലും എത്ര മോശം ആൾക്കാരും മനുഷ്യരാവാറില്ലേ. ഒരു കുഞ്ഞു അനാഥയായപ്പോ അവളെ ഏറ്റെടുത്തതും അവളുടെ അച്ഛനാണെന്ന് പറഞ്ഞതും അത്ര വലിയ തെറ്റൊന്നുമല്ല. അതാണ് ശരിയെങ്കിൽ മോചിത ഇപ്പൊ കാണിക്കുന്നതൊക്കെ കുറച്ച് കൂടിപ്പോയെന്ന് പറയേണ്ടി വരും. കാഞ്ഞിരപ്പള്ളിക്ക് പോകുമ്പോ നമുക്ക് മണർക്കാട് പോയി ആ കുഞ്ഞിനെ ഒന്ന് കാണണം. അതിലുപരി അവരെ തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഒന്നിപ്പിക്കണം. എന്നിട്ട് പിന്നെ ആ കുഞ്ഞ് അവരോടൊപ്പം ജീവിക്കുന്നതിൽ തെറ്റില്ല. നരൻ സത്യം പറഞ്ഞു, മോചിത ഒരു പോലീസ് ഓഫീസറാ. അത് ശരിയോ തെറ്റോ എന്ന് അവൾക്ക് അന്വേഷിക്കാം. അതിനും മോചിത തയ്യാറാവുന്നില്ല. എല്ലാം കലങ്ങി തെളിയടോ. നമ്മൾ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടവരല്ലേ, എന്നിട്ട് അവസാനം എല്ലാവരും നമ്മുടെ വഴിക്ക് തന്നെ വന്നില്ലേ. അതുപോലെ തന്നെ ഇപ്പോഴുള്ള നരന്റെ നന്മ മോചിത മനസ്സിലാക്കും. ജോസാർ വരുന്നുണ്ടോ വീട്ടിലേക്ക്? അതടുത്ത തലവേദന. വന്ന് നന്ദന്റെ കുഞ്ഞിനെ കാണണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ കൂട്ടത്തില് മറ്റെവളെയും കാണേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഞാനില്ല. താനും അധികം പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. ലച്ചുമോളും മടങ്ങി വന്നു കഴിഞ്ഞാ പിന്നെ അധിക ദിവസം നമ്മളിവിടെ കാണില്ലല്ലോ. അതുകൊണ്ട് ഒന്ന് പോയിട്ട് വരാം. കൊഞ്ഞുമോളെ, എന്റെ ചക്കരി തന്നെ, നിങ്ങൾ എന്തേ കാണിച്ചേ? കവിളിന് തുപ്പല് പറ്റത്തില്ല ഇങ്ങനെ ഉമ്മ വച്ചാ. കുഞ്ഞുങ്ങൾക്ക് രോഗം വരുന്നതേ തുപ്പലിലൂടെയാ. കുഞ്ഞുങ്ങൾക്ക് രോഗം വരുന്നതേ തുപ്പലിലൂടെയാ. നീയും ഞാനൊക്കെ ഒരുപാട് ഉമ്മ കിട്ടിയാ വളർന്നത്. അന്ന് ഇതുപോലത്തെ രോഗങ്ങളൊക്കെ ഉണ്ടോ? ഇപ്പൊ ഓരോ മഴയ്ക്കും മഞ്ഞിനും 10 രോഗങ്ങളല്ലേ. നിപ്പ, ഡെങ്കി, ഡോങ്കി, മങ്കി. ഇനി നിങ്ങൾക്ക് ഏതാന്നൊന്നും പറയാൻ പറ്റത്തില്ല. നീ പറഞ്ഞ രോഗങ്ങൾക്ക് കൃത്യമായി മരുന്ന് നൽകിയാ മാറും. നിന്റെ രോഗവാ മാറാത്തത്. ഇത് മരുന്ന് മന്ത്രം കൊണ്ടൊന്നും മാറത്തില്ല. എന്തൊരു നാറ്റം ഇത്! ഇനി ഡെറ്റോളിലിട്ട് കൊച്ചിന്റെ മുഖം കഴുകണം. അതെ, നിങ്ങൾക്ക് എന്തോ രോഗമുണ്ട്. ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യുന്ന നല്ലതാ. നിന്നെ ഇവിടേക്ക് പലപ്പോഴും കൈപിടിച്ച് കയറ്റിയത് ഞാനല്ലേ. അപ്പൊ എന്റെ ബ്ലഡിന് കുഴപ്പം കാണും. അല്ലാതെ നിന്നെ പോലൊരു പെണ്ണിനോട് ക്ഷമിക്കാൻ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ കഴിയൂ? ദേ, ഒരെണ്ണം അപ്പുറത്തുണ്ട്. നിങ്ങളെ പോലെ അഹങ്കാരിയായ ഒരെണ്ണം. അതിന്റെ മുഖത്ത് ഉമ്മ വയ്ക്കുകയോ തുപ്പുവോ എന്താന്ന് വെച്ചാ ചെയ്തോ. എന്റെ കുഞ്ഞിനൊന്നും പറ്റത്തില്ല. നിങ്ങൾ കുളിക്കാൻ നനയ്ക്കൊന്നുമില്ലേ?
ഞാൻ കുളിച്ചില്ലെങ്കിലും നനച്ചില്ലെങ്കിലും എന്റെ ശരീരത്തിലും മനസ്സിലും അഴുക്കൊന്നും ഇല്ലടി. എന്നാ നീ ഏത് ഗംഗയിൽ മുങ്ങി താഴ്ന്നാലും നിന്റെ ഉള്ളിൽ കടന്നുകൂടിയ മാലിന്യം കഴുകി കളയാൻ പറ്റത്തില്ല. ആ സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യം, ഇനി എന്റെ കുഞ്ഞിനെ ഉമ്മ വെക്കരുത്. അത് മകളായാലും അച്ഛനായാലും അമ്മയായാലും എപ്പ നോക്കിയാലും ഒരു ഉമ്മായിപ്പ്. എന്റെ മോള് രോഗിയായ സന്തോഷാവുമല്ലോ. അസൂയ വെറും അസൂയ. എന്റെ ചക്കര അമ്മ കുളിപ്പിച്ചുതരാട്ടോ. ഏറ്റവും എട്ട് അമ്മ കുളിപ്പിച്ചുതരാം. വന്നിരിക്കുന്നു. ഞാൻ അവളുടെ കുഞ്ഞിനെ എടുത്താ കുഷ്ഠം വരും. ഇവിടെ ആർക്കും വൃത്തിയില്ലാന്ന്. ഇവിടെ വൃത്തിയില്ലാത്ത ഒരിനം അവള് മാത്രമാ. അത് മറയ്ക്കാൻ അത് മറ്റുള്ളവരുടെ ചുമലിൽ പഴിചാരുവാ. അല്ല മോളിതൊക്കെ കേക്കണം. മോക്കായിരുന്നല്ലോ അവളെ വീടിനകത്ത് കയറാൻ ഭയങ്കര ആവേശം. അപ്പൊ പിന്നെ മോളെ തന്നെ അവളെ വേദനിപ്പിക്കണം. സത്യം പറഞ്ഞ അവളാ കൃത്യമായിട്ട് കുളിക്കുകയും നനയ്ക്കൊന്നും ചെയ്യാത്തത്. എന്നിട്ടിപ്പോ ആ പഴി എന്റെ ചുമലിൽ വെക്കാൻ നോക്ക. ഒരു നേരം കുളിക്കുന്നത് തന്നെ അവക്ക് ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് വൃത്തിയോടെയും വെടിപ്പോടെയും നടക്കുന്നവരെ കാണുമ്പോ അവക്ക് കണ്ണടിയുണ്ടാവും. നാക്കിന് ഒരു എല്ലും ഇല്ലാതെയാ സംസാരിക്കുന്നത്. ആ നാക്ക് കൊണ്ടല്ലേ അവളും അവളെ അമ്മയും ഒക്കെ ജീവിച്ചു പോകുന്നത്. അല്ലാതെ എടുത്തു പറയത്തക്ക എന്ത് കുടുംബം അവർക്കുള്ളത്? എങ്കിലും പറയുന്നതിനൊരു മാന്യത വേണ്ടേ? കുഞ്ഞിനെ ഉമ്മ വെക്കുന്നത് പോലും അവൾക്ക് പ്രശ്നോ? എന്തിനാ അവളുടെ കുഞ്ഞിനെ മോൾ ഉമ്മ വെക്കാൻ നടക്കുന്നേ? ആ കുഞ്ഞു അവളെപ്പോലെ തന്നെ ആകട്ടെ. അങ്ങനാക്കിയാലും നഷ്ടം ആർക്കാ ചേച്ചി? എന്റെ നന്ദനല്ലേ. ഞാൻ വെറും വീട്ടുജോലിക്കാരിയാ. അതുകൊണ്ട് എനിക്ക് പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് മോളെ. എങ്കിലും ഇവിടെ നടക്കുന്നതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഉള്ളത് കൊണ്ട് പറയുവാ. കൂട്ടാൻ പറ്റുന്നത് നീ കൂട്ടാവൂ, അല്ലാത്തവരെ തള്ളിക്കളയണം മോളെ. ദേ ലോകത്തൊരു വീട്ടുകാരും ഇവിടെ ഉള്ളവരെ പോലെ അവളെ സഹിക്കത്തില്ല, അതെനിക്ക് ഉറപ്പാ. അച്ഛനും അമ്മയൊക്കെ കുഞ്ഞിനെ എടുക്കുമ്പോഴും അവൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ കുഞ്ഞില്ലാതെ ആർക്കും പറ്റില്ലല്ലോ. നോക്കിക്കോ, അത് വെച്ച് എല്ലാരെയും അവള് ശ്വാസം മുട്ടിക്കും, കൊല്ലാക്കൊല ചെയ്യും. നിങ്ങളൊക്കെ പാവങ്ങളായതുകൊണ്ട് കണ്ടു നിൽക്കാൻ പ്രയാസമാ മോളെ. അതുകൊണ്ടാ ഞാൻ ഓരോന്ന് പറഞ്ഞു പോകുന്നു. ലച്ചുമോളെ ഏതായാലും ഇവിടെ നിന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ മോളുടെ ഭാവി ഇല്ലാതാവും. ആ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ മോള് ചെന്നാ മോളെ അവള് വെച്ചേക്കത്തില്ല. ലക്ഷ്മോൾക്കാകെ വേദനയായിരിക്കുക. കുഞ്ഞുവാവയുടെ അരികിലേക്ക് ചെല്ലാൻ സമ്മതിക്കില്ലെന്ന മോള് പറഞ്ഞത്. അതിപ്പോ മോളെ മാത്രമല്ല കുഞ്ഞിനെ ഒന്ന് എടുത്ത എല്ലാവരെയും കുറ്റപ്പെടുത്തുക. അങ്ങനെ ഒരുത്തിയെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റണ്ടായിരുന്നു. നന്ദന്റെ കുഞ്ഞിനെ കാണുന്നത് സന്തോഷം തന്നെയാ. എന്നാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന ഇപ്പൊ അച്ഛന്റെ സംശയം. എന്നുവെച്ചാ ആർക്കും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞ ഉടനെ അവള് കുഞ്ഞിനെ ഇട്ടിട്ടങ്ങ് ഇറങ്ങുന്നില്ലേ? മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അവള്, എങ്കിലേ അവൾക്ക് നിലനിൽപ്പുള്ളൂന്നറിയാം. ലച്ചുമോൾ ഇനി ചിലപ്പോ എന്റെ ഒപ്പം വരാൻ തയ്യാറായേക്കുമല്ലേ? ആ അതിനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മോളെ, തരം കിട്ടുമ്പോഴൊക്കെ ഓരോന്ന് പറയുക. അത് അധികം നാൾ മോള് സഹിക്കാൻ പോകുന്നില്ല. അല്ല, ലച്ചുമോളെ കൂടെ കൂട്ടണമെന്നാണല്ലോ മോളുടെ ആഗ്രഹം. മോളോട് സംസാരിക്കണം, മോളെ കൂട്ടിക്കൊണ്ട് പോവുകയും വേണം. അല്ല, അച്ഛനെ അവൾ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ? വാർദ്ധക്യല്ലേ, അത്യാവശ്യം
രോഗങ്ങളൊക്കെ ഉള്ളതല്ലേ. എന്ന് വെച്ച് അതൊന്നും പകർച്ചവ്യാധികളല്ല. എങ്കിലും കുഞ്ഞിനെ കൈ തരാൻ അവക്കൊരു മടിയാ. അപ്പൊ അച്ഛനെ അവൾ ഓരോന്ന് പറയുന്നുണ്ട്. അവൾ അങ്ങനെയാണല്ലോ, പറയുമല്ലോ. അതിന് നമ്മള് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ട. എങ്കിലും അച്ഛനെ ലച്ചുമോളെയൊക്കെ ഓരോന്ന് പറഞ്ഞ ഇവിടെ ആർക്കും അത് സഹിക്കില്ല. സഹിക്കട്ടെ, എന്തെങ്കിലും പറഞ്ഞ അവൾ അവളുടെ പാട്ടിന് പോവുമല്ലോ. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയി. രാഖിമോളുടെ സംഭവങ്ങളൊക്കെ മനസ്സിലുണ്ട്. എന്നിട്ടും വീട്ടിനകത്ത് കയറ്റേണ്ടി വന്നു. നമ്മളെ ആരെങ്ങനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതെന്ന ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പോയിട്ട് വരാ അച്ഛാ. അവിടെയും എല്ലാവർക്കും അമർഷമുണ്ട്, അവളെ വിളിച്ച് കയറ്റിയതിന്. വെച്ച് തുടങ്ങി. ഇനി വേഗത കൂട്ടും ഇവൻ എത്രയും പെട്ടെന്ന് ഇവളുടെ ഹൃദയത്തിലെത്താൻ. ഇതുവരെ കണ്ടത് പെട്ടുപോയ പെണ്ണുങ്ങൾ. ഇനി കാണുന്നത് ഇവൻ പെണ്ണിനെ പെടുത്തുന്നത് എങ്ങനെയെന്ന്.